ക്ലാസിഫിക്കേഷൻ ഓഫ് ഐ സി എൻജിൻസ് ആണ് ഇനി നോക്കാൻ പോകുന്നത്. അതിൽ ബേസ്ഡ് ഓൺ ഇഗ്നീഷൻ സിസ്റ്റംസ് ഉണ്ട്. ഒന്നാമത്തേതാണ് സ്പാർക്ക് ഇഗ്നീഷൻ എൻജിൻസ്, രണ്ടാമത്തേത് കംപ്രഷൻ ഇഗ്നീഷൻ എൻജിൻസ്. നെക്സ്റ്റ് ഈ ബേസ്ഡ് ഓൺ ടൈപ്പ് ഓഫ് ഫ്യൂവൽ യൂസ്ഡ്, അങ്ങനെ ആകുമ്പോൾ പെട്രോൾ എൻജിൻസ് ഉണ്ട്, ഡീസൽ എൻജിൻസ് ഉണ്ട്, LPG എൻജിൻസ് ഉണ്ട്, CNG എൻജിൻസ് ഉണ്ട്, ഡ്യുവൽ ഫ്യൂവൽ എൻജിൻസും ഉണ്ട്. ഇനി ഒരു IC എൻജിൻസ് ബേസ്ഡ് ഓൺ വർക്കിംഗ് സൈക്കിളിന് ബേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ 2 സൈക്കിൾസാണ് ഉള്ളത്. അതിൻ്റെ രണ്ടിൻ്റെയും ഡെറിവേഷൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നാമത്തേതാണ് ഓട്ടോ സൈക്കിൾ, രണ്ടാമത്തേത് ഡീസൽ സൈക്കിൾ. അതിൻ്റെ എഫിഷ്യൻസിയും ഡെറിവേഷനൊക്കെ പഠിക്കും. നെക്സ്റ്റ് ബേസ്ഡ് ഓൺ നമ്പർ ഓഫ് സ്ട്രോക്സ് പെർ സൈക്കിൾ, 2 സ്ട്രോക്ക് എൻജിൻസിൻ്റെയും 4 സ്ട്രോക്ക് എൻജിൻസിൻ്റെയും സ്ട്രോക്കാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇനി ബേസ്ഡ് ഓൺ ആപ്ലിക്കേഷൻ ഓഫ് എൻജിന്, ഈ ഒരു IC എൻജിൻസ് ഏതൊക്കെ ഫീൽഡിൽ യൂസ് ചെയ്യും? ഒന്ന് സ്റ്റേഷനറി എൻജിൻസിലായിട്ട് യൂസ് ചെയ്യും, പിന്നെ ഒന്ന് മൊബൈൽ എൻജിൻസിലായിട്ടും യൂസ് ചെയ്യും. ഇനിയിപ്പം കൂളിംഗ് സിസ്റ്റത്തിനെ ബേസ് ചെയ്തിട്ടാണെങ്കിലോ എയർ കൂൾഡ് എൻജിൻസിലും യൂസ് ചെയ്യുന്നുണ്ട്, വാട്ടർ കൂൾഡ് എൻജിൻസിലും യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ IC എൻജിനിൻ്റെ സ്പീഡൊക്കെ റെഫറൻസ് ആയിട്ട് നോക്കിയാൽ മതി. ലോ സ്പീഡ് എൻജിൻസും ഉണ്ട്, മീഡിയം സ്പീഡ് എൻജിൻസും ഉണ്ട്, ഹൈ സ്പീഡ് എൻജിൻസും ഉണ്ട്. അതിൻ്റെ RPM ഒന്ന് ജസ്റ്റ് നോക്കി വെച്ചാൽ മതി. നെക്സ്റ്റ് ആണ് നമ്പർ ഓഫ് സൈക്കിൾസ്, സിലിണ്ടേഴ്സ്. സിംഗിൾ സിലിണ്ടർ എൻജിൻസും ഉണ്ട്, മൾട്ടി സിലിണ്ടർ എൻജിൻസും ഉണ്ട്. ഇനി ബേസ്ഡ് ഓൺ സിലിണ്ടറിക്കൽ അറേഞ്ച്മെൻറ്റ്, ഒരു ICക്ക് ഷേപ്പ് കൊടുക്കുന്ന ഒരു സിലിണ്ടറിക്കൽ ഷേപ്പാണ്. അപ്പോൾ ആ ഷേപ്പും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ ആ ഒരു ലേഔട്ട് നോക്കുമ്പോൾ. സിലിണ്ടറിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റിൻ്റെ ബേസിൽ ഇത്രയും ടൈപ്പ് ഓഫ് എൻജിൻസാണ് ഉള്ളത്. ഒന്നാമത്തേതാണ് വേർട്ടിക്കൽ എൻജിൻ, പിന്നെ ഹൊറിസോണ്ടൽ എൻജിൻ, ഇൻലൈൻ എൻജിൻ, V എൻജിൻ, റേഡിയൽ എൻജിൻ, ഓപ്പോസ്ഡ് സിലിണ്ടർ എൻജിൻ, W എൻജിൻ, X എൻജിൻ. ഇനി ഇതൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് ഓരോ എൻജിൻസ് എന്താണെന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്കതിൻ്റെയൊക്കെ ഒരു അറേഞ്ച്മെൻറ്റ് കാണാൻ പറ്റും. ഇതാണ് നേരത്തെ പറഞ്ഞ IC എൻജിന്. 2 തരം IC എൻജിനുണ്ട്. സ്പാർക്ക് ഇഗ്നീഷൻ എൻജിനുണ്ട്, അതായത് പെട്രോൾ എൻജിനുണ്ട്, കംപ്രഷൻ ഇഗ്നീഷൻ എൻജിനുണ്ട്, അതായത് ഡീസൽ എൻജിന്. അതിൽ സ്പാർക്ക് ഇഗ്നീഷൻ എൻജിനിൽ 2 സ്ട്രോക്കും ഉണ്ട്, 4 സ്ട്രോക്കും ഉണ്ട്. കംപ്രഷൻ ഇഗ്നീഷൻ എൻജിനിലും 2 സ്ട്രോക്കും ഉണ്ട്, 4 സ്ട്രോക്കും ഉണ്ട്. അത് ഡീറ്റെയിൽഡ് ആയിട്ട് വരും വീഡിയോസിൽ നമുക്ക് കാണാൻ പറ്റും.